Hi. Welcome back to our Kilikudu. ഇന്ന് ഞങ്ങളൊരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു സിമ്പിൾ സ്പ്രിംഗ് ഓണിയൻ പക്കോട, ഒരു 4 മണി പലഹാരം. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പ്രിംഗ് ഓണിയൻ ഞങ്ങൾ ഇവിടെ തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പക്കോട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? എന്തിനാ കുക്കുമാർ പറിക്കുന്നേ? പക്കോട ഉണ്ടാക്കാനോ? ആരും ഉണ്ടാക്കുന്നേ? അപ്പം നമുക്ക് സ്പ്രിംഗ് ഓണിയൻ പക്കോട ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ആദ്യം തന്നെ സ്പ്രിംഗ് ഓണിയൻ, റെഡ് ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കശ്മീരി റെഡ് ചില്ലി പൗഡർ, ഉപ്പ്, കായം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, 1 കപ്പ് കടലമാവ്, പിന്നെ ഇത് വറക്കാൻ ആവശ്യമുള്ള എണ്ണ. നമുക്ക് ആദ്യം തന്നെ ഈ സ്പ്രിംഗ് ഓണിയനിലേക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ ഒന്ന് ചേർക്കാം. 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഇത് കളറിന് വേണ്ടിയിട്ടാണ്. 1/4 ടീസ്പൂണോളം നോർമൽ റെഡ് ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ച ഇഞ്ചി, കുറച്ച് കായം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്കിതിലേക്ക് കടലമാവ് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 കപ്പ് കടലമാവാണ് ഞാൻ എടുത്തേക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി വെള്ളം മതി, ഇതൊന്ന് ബൈൻഡിങ് ആയി കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് ഒഴിക്കാവേ, അതൊന്ന് ബൈൻഡായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം ഞാനിതിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. നമുക്കപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പക്കോട ഉണ്ടാക്കി തുടങ്ങാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇടാം, പക്ഷെ ഞാനിവിടെ എത്രത്തോളം തിന്നാക്കാൻ പറ്റും അത്രത്തോളം തിന്നായിട്ട് ഇടുന്നത്. ക്രിസ്പിനെസ് കിട്ടും. മീഡിയം തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പം ഇത് ഞാനിപ്പോൾ മീഡിയം തീ തന്നെ ഇട്ടേക്കുന്നത്, കൂട്ടിയിട്ടൊന്നുമില്ല. അതിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞു വരട്ടെ. രണ്ട് സൈഡും നന്നായിട്ട് തിരിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ചിലർ ഇതിന് അജ്വൈൻ സീഡ്സ് ഒക്കെ ആഡ് ചെയ്യും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അജ്വൈൻ സീഡ് ആഡ് ചെയ്യാം. ഞാനെന്തായാലും ആഡ് ചെയ്യുന്നില്ല, കാരണം എനിക്കത് അത്ര ഇഷ്ടമുള്ളതൊന്നുമല്ല പക്കോടയിൽ അജ്വൈൻ ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ പക്കോട റെഡിയായി. ഞാൻ എന്തായാലും ഒരു കോഫിയും കൂടി ഉണ്ടാക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അത് വലിയൊരു സപ്പോർട്ടായിരിക്കും.
ഓക്കെ, അടുത്ത നല്ല വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ. താങ്ക് യു സോ മച്ച്. എങ്ങനെയുണ്ട് കുക്കുമ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, താങ്ക് യു. ബൈ.